മാരേജ് തന്നെ ആ ഒരു കോൺസെപ്റ്റ് തന്നെ വേണമെന്നില്ലല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഈ മുസ്ലിം ആൾക്കാരോട് കുറച്ചും കൂടി പറയാനുള്ള, ഈ 18 വയസ്സും 20 വയസ്സൊക്കെ ആകുമ്പോൾ പെൺപിള്ളേർ വെറുതെ കെട്ടിക്കാനുള്ള പ്രഷറൊന്നും കൊടുക്കാതിരിക്കുക. പൊതുവെ കണ്ടുവരുന്ന മുസ്ലിം ഫാമിലീസ് ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. എപ്പോഴാണ് ഒരു കൂട്ട് വേണ്ടതെന്ന് തോന്നുന്നത് അപ്പം നമുക്ക് കല്യാണം കഴിക്കാം, പിന്നെ അത് ഓരോ വ്യക്തികൾക്ക് മാറി മറിഞ്ഞു. മാരേജ് തന്നെ ആ ഒരു കോൺസെപ്റ്റ് തന്നെ വേണമെന്നില്ലല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടമായി. പിന്നെ ഏജും കൺസിഡർ ചെയ്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ലൈഫിലെ പാർട്ട്ണറിനെ വേണമെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ആ ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റുമല്ലോ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനൊരു ഏജ് ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം ഫിനാൻഷ്യലി നമ്മൾ സെറ്റ് ആയി കഴിഞ്ഞിട്ട് മാരേജ് ചെയ്യണമെന്നാണ് എൻ്റെ പൊതുവെയുള്ള അഭിപ്രായം. അതിന് മുമ്പ് മാരേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ കടവും ബാധ്യതയൊക്കെ ആയിട്ട് വരെ ലൈഫ് തൊലഞ്ഞു പോവുകയുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇല്ല. ഇല്ല, ഒട്ടുമില്ല. പിന്നെ വീട്ടുകാരുടെ ഇത് പ്രഷർ കൊണ്ട് ആരും മാരേജ് ചെയ്യരുത്, ലൈഫ് വെറുതെ വീശണം. പിന്നെ പ്രത്യേകിച്ച് ഈ മുസ്ലിം ആൾക്കാരോട് കുറച്ചും കൂടി പറയാനുള്ള, ഈ 18 വയസ്സും 20 വയസ്സൊക്കെ ആകുമ്പോൾ പെൺപിള്ളേർ വെറുതെ കെട്ടിക്കാനുള്ള പ്രഷറൊന്നും കൊടുക്കാതിരിക്കുക. പൊതുവെ കണ്ടുവരുന്ന മുസ്ലിം ഫാമിലീസൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കുന്നത് നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ആണെങ്കിൽ എന്തുകൊണ്ടും നല്ല കാര്യമാണ്. പിന്നെ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി നോക്കണം. പിന്നെ ഏറ്റവും മെയിനായിട്ടൊരു കാര്യം, നമ്മളിപ്പോൾ നേരത്തെ കല്യാണം കഴിച്ചു, നമുക്ക് കുട്ടികളാകുമെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ, അതായത് നമ്മളൊരു ഏജായി വരാൻ നേരത്ത് നമ്മുടെ പിള്ളേർ നമ്മളെപ്പോലെ നല്ലൊരു നിലയിലെത്തിയിട്ടുണ്ടാവും, ഫിനാൻഷ്യലി ആണെങ്കിലും. പിന്നെ എഡ്യൂക്കേഷൻ വരാണെങ്കിലും അവരൊരു കോളേജൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയിലോട്ട് കയറാൻ സ്റ്റേബിൾ ആ സമയത്ത് മാത്രമേ നമ്മൾ ഒരു ഏജായി വരത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നല്ല കാര്യമായിട്ടാണ്. 30 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. 30 വയസ്സാകുമ്പോഴല്ലേ പക്വതയാവുള്ളൂ, 28-30 വയസ്സായിട്ട് പക്വതയാവുള്ളൂ, എന്നിട്ട് കല്യാണം കഴിച്ചാൽ മതി. നിർബന്ധമൊന്നുമില്ല. ആ മൊത്തം സാമ്പത്തികമായിട്ടും നമുക്ക് സാമ്പത്തികമാവും, പിന്നെ മെച്യൂരിറ്റി ആവില്ല കുറച്ചുകൂടി, അതല്ലേ നല്ലത്. നമുക്ക് എപ്പോഴാണ് ഒരു കൂട്ട് വേണ്ടതെന്ന് തോന്നുന്നത് അപ്പം നമുക്ക് കല്യാണം കഴിക്കാം, പിന്നെ അത് ഓരോ വ്യക്തികൾക്ക് മാറി മറിഞ്ഞ്. നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഒരുപാട് സ്ഥലത്ത് പെണ്ണാണാൻ പോകാം, ഒരുപാട് സ്ഥലത്ത് കാര്യങ്ങളാണ്, അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഉള്ളിലും അവർക്കും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഉണ്ടാകേണ്ടത്, അതുണ്ടാകുമ്പോഴാണ് ഒരു സോൾമേറ്റ് എന്ന് പറയാൻ പറ്റും. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നമ്മളങ്ങോട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ചെയ്യുന്നു, നമ്മൾ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ വരുമ്പോഴാണ് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാണ്. അല്ല, അങ്ങനെയൊന്നുമില്ല. 30 വയസ്സിൽ തന്നെ കെട്ടണം എന്ന് എവിടെ ഒരു നിയമം ഇല്ല. നമുക്ക് ജോബൊക്കെ ജോലിയൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടണം, ഇഷ്ടമില്ലെങ്കിൽ കെട്ടണ്ട. എല്ലാം ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ചെക്കനിട്ടിട്ട് പോയാലും ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റണം, പെണ്ണിട്ട് പോയാലും ചെക്കനൊറ്റയ്ക്ക് ജീവിക്കാൻ പറ്റണം. പിന്നെ മെന്റലി ആദ്യം പ്രിപ്പയർഡ് ആയിരിക്കണം എല്ലാ കാര്യത്തിനും. ഒരിക്കലും ഫാമിലിയുടെ ഇത് പ്രഷർ ഉണ്ടെന്നും ഒക്കെ കല്യാണം കഴിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല, വേണേ കെട്ടിയാൽ മതി, അല്ലെങ്കിൽ നിർബന്ധമില്ല. ഇപ്പൊ ചേച്ചിക്കാണെങ്കിലും എന്താ വേണേ കെട്ടിയാൽ മതി, ആദ്യം നിർബന്ധിക്കണമെന്നും ഇല്ലല്ലോ. പിന്നെ ഫാമിലി ഒക്കെ ഉണ്ടാവും എല്ലാവരുടെയും വീട്ടില്. ഡിവോഴ്സ് റേറ്റ് ഭയങ്കര കൂടുതലാവാനുള്ള റീസൺ തന്നെ അറേഞ്ച് മാരേജ് ആണ്. പേരൻസ് പറഞ്ഞ് അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഫോഴ്സ്ഫുള്ളി അറ്റൻഡ് ചെയ്യുന്ന കുറെ ഇങ്ങനത്തെ അറേഞ്ച് മാരേജസ് കാരണമാണല്ലോ ഇപ്പൊ കൂടുതൽ ഡിവോഴ്സ്ഡ് ആണ്. അതിനോട് നമ്മള് എല്ലാരും കൂടെ ചേർന്നുള്ളതാണ് കുറച്ചുകൂടി നല്ലതാ. എന്നാലും എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ വീട്ടുകാരും കൂടെ ഇത് പറയാലോ, നിങ്ങളും കൂടെ ആലോചിച്ചിട്ടാന്ന് പറയാലോ, അതല്ലേ നല്ലത്. ആ നിങ്ങൾ വീട്ടിലുള്ളവരും കൂടെ പറഞ്ഞിട്ടാണല്ലോ ഞാൻ അവളെ കെട്ടിയെന്ന് നമുക്ക് പറയാലോ. താങ്കളുടെ മകൻ പറയണം, അത് അവന്റെ ചോയ്സ് ആയിരിക്കും. ഇപ്പൊ എന്റെ അച്ഛൻ എന്റെ അടുത്ത് അങ്ങനെ കാണിച്ചിട്ടില്ല. എന്റെ അച്ഛൻ എന്നെ അച്ഛൻ ഇപ്പോഴും അത്ര ഏജ് ആയിട്ടില്ല, ഞാൻ സ്റ്റേബിളായി, അതുകൊണ്ട് എനിക്ക് അത് അത് തന്നെയാണ് നല്ല കാര്യമായിട്ട് തോന്നുന്നത്. ഞാനോ വേണ്ടെന്ന് വെക്കും. അനുഭവമേ ഗുരു. ഇൻഡിപെൻഡന്റ് ജീവിക്കുന്നതാണോ? ഹാപ്പി അതാണ്. ഞാനിപ്പോ നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ല. കുഴപ്പമൊന്നുമില്ല, നമുക്ക് യാതൊരു വിഷയമില്ല. ശരിയൊന്നുമില്ല. ഇപ്പൊ അതൊക്കെ മാറി വരുന്നുണ്ട്, ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ചിട്ടാണ് ഇപ്പൊ ഓരോന്നൊക്കെ നടക്കുന്നത്. പണ്ടത്തെ ആൾക്കാരങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ അക്സെപ്റ്റ് ഒന്നും ചെയ്യുന്നില്ല.